Kids are the most valuable resource in the world and it best hope for the future. കുട്ടികളാണ് ലോകത്തിലെ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ഒരു റിസോഴ്സ് എന്ന് പറയുന്നത്. കുട്ടികളിലൂടെയുള്ള ഭാവി അഥവാ അവരുടെ ഭാവി, അവരുടെ ഫ്യൂച്ചറാണ് നമ്മളുടെ ലോകത്തിലുള്ള ഹോപ്പ്, പ്രതീക്ഷ എന്ന് പറയുന്നത്. ഇന്ന് കാലഘട്ടം ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരുപാട് പുരാതന കാലം മുതൽക്ക് തന്നെ മനുഷ്യൻ അറിവ് തേടിയുള്ള അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിലൊക്കെ നമ്മൾക്ക് ഒരുപാട് പോരായ്മകളാണ് കണ്ടുവരുന്നത്. ശിലായുഗത്തിൽ നിന്ന് നമ്മൾ ഒരുപാട് പുരോഗമിച്ച് ഇന്ന് കമ്പ്യൂട്ടർ യുഗമാണ്. നിമിഷം സെക്കൻഡുകൾക്കകം ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്ന രീതികളിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും നമ്മൾ ചിന്തിക്കാതെ പോകുന്ന വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒരുപാട് ഇമ്പോർട്ടൻസ് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കുട്ടികളുടെ സുരക്ഷ എന്ന് പറയുന്നത്. ബാലപീഡനം നമ്മൾ ചെറുപ്പകാലം മുതലേ കേൾക്കുന്ന ഒരു കാര്യമാണ്. ബാലവേല ചെയ്യിക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിവുണ്ട്. പക്ഷെ ഇന്ന് കുട്ടികൾ പല രീതിയിലുള്ള മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയേണ്ട ആവശ്യമില്ല, ന്യൂസ് പേപ്പറുകളിലായാലും മാധ്യമങ്ങളിലൂടെയായാലും നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കുട്ടികളെ സംരക്ഷിക്കേണ്ടത് നമ്മളുടെ ഓരോ ഇന്ത്യൻ പൗരന്റെയും അവകാശമാണ്. നമ്മുടെ ലോകം എന്ന് പറയുന്നത് മിറാക്കുലസ്, ഞാൻ അതാണ് ലോകത്തെക്കുറിച്ച് പറയാമല്ലോ, അത്ഭുതം സൃഷ്ടിക്കുന്ന ഈ ലോകം ഓരോ സെക്കൻഡുകൾ വെച്ച് കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നുണ്ട്. ഇതെല്ലാം ആരാണ് കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നത്? മധ്യവയസ്കരാണോ? അല്ല. അല്ലെങ്കിൽ ഓൾഡ് ഏജിലുള്ള ആളുകളാണോ? അല്ല. പുതുതായി എഡ്യൂക്കേറ്റഡ് ആയി വരുന്ന കുട്ടികളുടെ തലമുറകളാണ് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ മോസ്റ്റ്ലി നടത്തുന്നത്. ഇതിൽ ഇൻവോൾവ്മെന്റ് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയ ആളുകൾക്ക് ഇൻവോൾവ്മെന്റ് ഉണ്ട്. പക്ഷേ കൂടുതലായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളായാലും പലതരം ന്യൂ ജനറേഷന് വേണ്ടിയുള്ള ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി വളർന്ന് വലുതായി നാളത്തെ ഒരു ഫ്യൂച്ചറാണ്. നമ്മൾക്ക് ഉള്ള എന്തെങ്കിലും ഒരു ഇൻഫർമേഷനോ അല്ലെങ്കിൽ നമുക്ക് നാളേക്ക് നമുക്ക് എന്തൊക്കെയാണ് അവരെ കൊണ്ട് മീൻസ്, ഞാൻ ഉദ്ദേശിച്ചത് നമ്മളെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. നമ്മളെ എങ്ങനെ ഫിനാൻഷ്യൽ ഗ്രോത്ത്, നമ്മളുടെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നമ്മളുടെ ഓരോ വ്യക്തികൾക്കും ക്യാഷ്, പണത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടം ഓടുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ചിന്തിക്കാതെ പോകുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. നമ്മളുടെ മക്കളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ പോലും നമ്മളാണ് തീരുമാനിക്കുന്നത് അവരെന്താവണം. നമ്മൾക്കതിന് അർഹതയുണ്ട്. പക്ഷെ അവരുടെ സ്കിൽ എന്താണ്, ആ കുട്ടികൾക്ക് വേണ്ട അവരുടെ അറിവുകൾ എന്താണ്, അവർക്ക് ഏത് കാര്യത്തിലാണ് അവർക്ക് ടേസ്റ്റ് ഉള്ളത്, അവരുടെ എഡ്യൂക്കേഷൻ ലെവല്, അതിനനുസരിച്ച് അവരെ ഉയരാൻ സമ്മതിച്ചാൽ തീർച്ചയായും നമ്മളുടെ ലോകത്തിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും. നമ്മൾ പറയാറുണ്ട് കാലം ഒരുപാട് മാറിയിട്ടുണ്ട്, പഴമയിലേക്ക് തിരിച്ചു പോകണം. സത്യത്തിൽ അതല്ല വേണ്ടത്. കാലം മാറുന്നതിനനുസരിച്ച് ഒരുപാട് അറിവുകൾ നമുക്ക് നേടുന്നുണ്ട്, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഡെയിലി നടക്കുന്നുണ്ട്. പക്ഷേ ഹ്യൂമാനിറ്റി, ദ ഹ്യൂമൻ ബീയിങ്, മനുഷ്യരുടെ ചിന്തകളിലാണ് മാറ്റം വരേണ്ടത്. ഓരോ ദിവസം കണ്ടുപിടുത്തങ്ങൾ നടത്തുമ്പോൾ നമ്മളുടെ ചിന്തകളിലുള്ള അപാകതകളാണ് നമുക്ക് ദോഷമായി തീരുന്നത്. ഒരു കണ്ടുപിടുത്തം നടത്തുമ്പോൾ അതിനൊരു പോസിറ്റീവ് ഓർ നെഗറ്റീവ് ഉണ്ടാവും. നമ്മൾക്കിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മൊബൈൽ നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആണ്, പക്ഷെ അതിനനുസരിച്ച് ദോഷവശങ്ങളുണ്ട്. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങളും എന്താണ് അതിൻ്റെ നെഗറ്റിവിറ്റി, അതിനെ പിഴുതെറിഞ്ഞ് നമ്മളുടെ മിറാക്കുലസ് ആയ നമ്മളുടെ അത്ഭുത ലോകത്തെ നമ്മളെ നല്ലൊരു വേൾഡ് ആക്കി മാറ്റണം. നമ്മൾ ഒരിക്കലും പഴമയിലേക്ക് തിരിച്ചു പോകണം എന്നല്ല ചിന്തിക്കേണ്ടത്. നമ്മളുടെ പഴമ, നമ്മളുടെ കൾച്ചർ, നമ്മളുടെ സംസ്കാരം അതെല്ലാം നിലനിർത്തിക്കൊണ്ട് പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്തുകയും പുതിയ പുതിയ അന്വേഷണങ്ങൾ നടത്തുകയും പുതിയ പുതിയ അറിവുകൾ നേടുകയും ചെയ്യുകയാണ് നമ്മൾ വേണ്ടത്. നമ്മളുടെ കുട്ടികൾ എന്ന് പറയുന്നത് നമ്മളുടെ അത്ഭുതം തന്നെയാണ്. നമ്മുടെ ഈ ലോകത്തിന്റെ ഓരോ കോണുകളിലും ഒരുപാട് വിഷമങ്ങൾ ഈവൻ നമ്മൾ തെരുവുകളിൽ കാണാറുണ്ട്. ഭിക്ഷയാചിച്ചു വരുന്ന ഒരുപാട് കുട്ടികൾ. അങ്ങനെയുള്ള കുട്ടികളൊക്കെ സംരക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും അവകാശം തന്നെയാണ്. നമുക്ക് എല്ലാവരെയും നമ്മളിൽ ഒരാളായി കണ്ട് നല്ലൊരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാം. ഓക്കെ.